കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന പല രോഗങ്ങളും സുഖപ്പെടുത്താനും പ്രതിരോധിക്കാനും ഹോമിയോ മരുന്നുകൾ വിജയകരമായി ഉപയോഗിക്കുവാൻ കഴിയുമെന്നതിന് തെളിയിച്ച കർഷകരുണ്ട്. ഹോമിയോ ചികിത്സയിലൂടെ ഗ്രാമ്പുവിനും കൊക്കോയ്ക്കും ജാതിക്കുമെല്ലാം വളർച്ചയും വിളവും കൂടി. തെങ്ങിനെ ബാധിക്കുന്ന മണ്ടരി മുതൽ എലിശല്യം വരെ അകറ്റാൻ ഹോമിയോ ട്രീറ്റ്മെന്റിലൂടെ സാധിക്കുന്നു. ഗ്രാമ്പുവിനുണ്ടായിരുന്ന തണ്ടുതുരപ്പൻ പുഴു, നീരൊലിപ്പ് രോഗം, വണ്ടുശല്യം, മീലി ബഗ് എന്നീ രോഗകീടബാധകളെല്ലാം പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിഞ്ഞതോടെ മറ്റ് കൃഷികൾക്കും ഹോമിയോ ട്രീറ്റ്മെന്റ് ആരംഭിച്ചു. കുരുമുളകിലും ജാതിയിലും ഡോക്ടർ വിഷ്ണുദാസിന്റെ നിർദ്ദേശപ്രകാരം ഹോമിയോ മരുന്നും മറ്റ് വളങ്ങളും നൽകിയതോടെ ഇവയിലും വിളവ് വർദ്ധിച്ചു. ഉയർന്നു നിൽക്കുന്ന കുന്നിന്റെ മുകൾ ചെരുവിലാണ് കുരുമുളക് ചെടികൾ നട്ടുപടർത്തിയത്. നനയും വളവും പാരമ്പര്യമായ രീതിയിൽ നൽകിയിരുന്നെങ്കിലും നാട്ടിൽ പടർന്നു പിടിച്ച രോഗകീടബാധകൾ കൃഷികളെ നശിപ്പിച്ചുകൊണ്ടിരുന്നു. ഈ അവസരത്തിൽ കൃഷിയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞു വന്നത് കുടുംബജീവിതത്തെ താറുമാറാക്കി. കടങ്ങളുടെ അവസ്ഥയിൽ നിന്ന് കാർഷിക രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഹോമിയോ ട്രീറ്റ്മെന്റ് ഇദ്ദേഹത്തെ സഹായിച്ചു. പുതിയ കൃഷി പരിചരണ രീതി ആരംഭിച്ചതോടെ കുരുമുളക് വള്ളികൾ ആരോഗ്യത്തോടെ വളരാൻ തുടങ്ങി. കുരുമുളക് ഉൽപാദനം കൂടി. ഇന്ന് ഓരോ ചെടിയിൽ നിന്നും സ്വപ്നങ്ങൾ പൂവണിയിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് വിളവ് ലഭിക്കുന്നത്. കുരുമുളക് കൃഷിക്കിടയിൽ വിവിധ ഇനത്തിൽപ്പെട്ട വാഴകളും പച്ചക്കറികളും നട്ടുപരിപാലിക്കുന്നുണ്ട്. കുരുമുളകിന് ഇപ്പോൾ ഈ ഗ്രാമ്പുവിന് ഉപയോഗിച്ചാൽ 3 വർഷം പൂർത്തിയായി, 4ാമത്തെ വർഷം തുടങ്ങുകയാണ്. അതിനകത്ത് ഒരുപാട് രോഗങ്ങൾ മാറിക്കിട്ടി. ക്യുക്ക് വിൽട്ട്, സ്ലോ വിൽട്ട്, പിന്നെ മീലി ബിക്സിൻ്റെ ഉപദ്രവം എന്ന് പറഞ്ഞാൽ കുരുമുളകിന് വളരെ മാരകമാണത്. കുരുമുളകിൽ പറിക്കുന്ന സമയത്തും അതിൻ്റെ ചെറുപ്പത്തിലെല്ലാം ഒരു പൂപ്പൽ പിടിച്ച് അതിന് മാരകമായ കീടനാശിനി അടിച്ചാലേ സാധാരണഗതിയിൽ അത് പോവുകയുള്ളൂ. ഹോമിയോ മരുന്നാണെങ്കിലും ഹോമിയോ മെഡിസിൻ ഒറ്റ പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ മീലി ബിക്ക് പിന്നെ കാണുകയില്ല. അത് എത്രയോ ഒരു വർഷത്തിൽ 1-2 പ്രാവശ്യം ചെയ്താൽ തന്നെ പിന്നെ ആ രോഗം വരില്ല. പിന്നെ കുരുമുളകിൻ്റെ സ്ലോ വിൽട്ട് എന്ന് പറയുന്ന ഒരു മഞ്ഞൾപ്പ് രോഗം എന്ന് പറയും. അത് ഇത് ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ഇപ്പോൾ എൻ്റെ തോട്ടത്തിൽ ഒട്ടും തന്നെ ഇപ്പം മീലിബിക്സ് കുരുമുളകിൻ്റെ തോട്ടത്തിൽ ഇല്ല. ഉൽപ്പാദനം കുരുമുളകിൻ്റെ സൈസ് വലുതായിട്ടുണ്ട്. തിരികളിൽ മണി പിടിക്കുന്നത് കൂടിയിട്ടുണ്ട്. അതായത് തിരിയുടെ വലിപ്പം നീളം കൂടിയിട്ടുണ്ട്. ആകെക്കൂടി ഉൽപ്പാദനം നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്.